Hi all, welcome to our channel VeeHans recipes. പായസമില്ലാതെ എന്ത് ഓണം? അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഓണ സ്പെഷ്യലാണ് നല്ല പഞ്ചരുചി പ്രഥമൻ. ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 4 ചെറുപഴമാണ്. അത് തൊലി കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നു. 20 ഡേറ്റ്സും എടുത്തു വെച്ചിട്ടുണ്ട്. അത് കുരു കളഞ്ഞ് പീസാക്കി വെള്ളത്തിൽ കുതിർത്ത് ഒരു 1.5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശർക്കരയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അതൊരു 200 ഗ്രാം ശർക്കരയുണ്ട്. ഈ പാത്രത്തിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 200 ഗ്രാമാണ്. അതിനകത്ത് ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നീട് സാഗോ സീഡാണ്. അത് ചവ്വരി, അത് വളരെ കുറച്ച് മതി. വെള്ളത്തിൽ കുതിർത്ത് നമ്മൾ അത് വേവിച്ചെടുത്ത് ഫ്രഷ് വാട്ടറിൽ കഴുകിയെടുത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ ആ ഒരു പശപ്പ് ഫീൽ ചെയ്യും. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് കൽക്കണ്ടം പൊടിച്ചതാണ്. തീരെ പൗഡറായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഏലക്കായും ചുക്കും പൊടിച്ചെടുത്തത്, പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു 150 ml നെയ്ക്കകത്താണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഈ നെയ്യാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നതിന് മുഴുവനുമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനിയും നമുക്ക് അടുത്തതായിട്ട് കാണാൻ പറ്റുന്നത് 2 കപ്പ് പാലാണ്. ഒന്നാം പാലും 2ാം പാലും വെച്ചിട്ടുണ്ട്. 1ാം പാൽ ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഞാൻ അതിനകത്ത് അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. 2ാം പാലിൽ പക്ഷേ ഞാൻ പകുതി വെള്ളം ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കടായി അടുപ്പത്ത് വെച്ചു. കടായി ചൂടായി കഴിയുമ്പോൾ പഴം ഇട്ട് കൊടുത്തു. പഴം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഒന്ന് ഇളക്കുകയാണ്. അതിനൊന്ന് ചൂട് പിടിക്കാനായിട്ട്, പഴത്തിൻ്റെ ആ കറയൊന്നും പുറത്തോട്ട് അറിയാതിരിക്കാൻ ഒന്ന് ചൂട് പിടിപ്പിക്കുന്നു. അതിലേക്ക് നമ്മൾ വെള്ളത്തോടു കൂടിയുള്ള ഈന്തപ്പഴം ഇട്ട് കൊടുത്തു. ആ വെള്ളം ഉള്ള ഈന്തപ്പഴവും ആ പഴവും കൂടെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ കൺസിസ്റ്റൻസി എല്ലാം ഒന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടി നമ്മളൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മൾ അതിനെ ഒന്ന് മയപ്പെടുത്തി ഇളക്കി എടുക്കുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഇളക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ശർക്കര ചേർത്ത് കഴിയുമ്പോൾ തൊട്ട് പതുക്കെ ശർക്കര അലിഞ്ഞു തുടങ്ങും. നമുക്കിതിനകത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ശർക്കര ഉരുകി അതൊരു പാനി പോലെ വന്ന് ഈ മിക്സിനെ, അതായത് നമ്മുടെ ഈന്തപ്പഴത്തിനെയും പഴത്തിനെയും അതിനകത്ത് നല്ലതായിട്ട് കൂട്ടി യോജിപ്പിക്കും. അത് നല്ല രീതിയിൽ കുറച്ച് നേരം അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും. ആ സമയം തന്നെ നമ്മൾ ഇടയ്ക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഞാൻ പല തവണകളിലായിട്ടാണ് നെയ്യ് ഒഴിക്കുന്നത്. എന്നാൽ ഇത് പാത്രത്തിന് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുള്ളത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. പകുതിയില്ല, കുറച്ച് നെയ്യ് ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ഇത് വീണ്ടും നല്ലതായി തന്നെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നു. ആ കൂട്ടി യോജിപ്പിച്ച് അടിക്ക് പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കുക. എത്രത്തോളം നമ്മൾ ഇളക്കി കൊടുത്ത് അതിനെ മിക്സ് ചെയ്തെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ പ്രഥമൻ്റെ രുചി കൂടി വരും. അതുകൊണ്ട് നമ്മൾ അതിനൊരു ഉപേക്ഷ വിചാരിക്കാതെ നമ്മളത് ചെയ്യണം. പിന്നെ മറ്റൊരു പ്രഥമൻ്റെ അത്രയും പാടില്ല. ഇത് നമ്മൾ അട ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ അത്ര പാട് തോന്നും. ഇത് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. ഞാൻ ആ സൈഡിലുള്ളതെല്ലാം തന്നെ അകത്തോട്ട് എടുത്താണ് ചെയ്യുന്നത്. വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെയും അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്ത് പാത്രത്തിൻ്റെ സൈഡിലിരിക്കുന്നതും എല്ലാം അകത്താക്കിക്കൊണ്ട് വേണം ഇളക്കി കൊടുക്കാൻ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കി കൊടുത്ത് നമ്മൾ അതിലേക്ക് വെന്ത് വെച്ചിട്ടുള്ള സാഗോ സീഡ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ അത് കൂട്ടി യോജിപ്പിക്കണം. അത്
ഇനി വേവത്തില്ല, അത് പൊടിഞ്ഞൊന്നും പോകത്തില്ല. ശർക്കരയുടെ കൂടെ ഇത് ചേർന്ന് കഴിയുമ്പം ഇച്ചിരി കൂടെ ബലം വരികയാണ് ചെയ്യുന്നത്. അത് ഒന്ന് സോഫ്റ്റായിട്ടിരിക്കുന്ന ഇച്ചിരി കട്ടി ഫീൽ ചെയ്ത് തുടങ്ങും. പിന്നീട് നമ്മൾ അങ്ങനെ കൂട്ടി യോജിപ്പിച്ചതിനകത്തോട്ട് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ നല്ല രീതിയിൽ അതിനെ മിക്സ് ചെയ്തു. ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാനിത് നല്ല രീതിയിൽ ഇളക്കി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തത്. രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി തിക്കം ഫീൽ ചെയ്യും. പക്ഷേ അത് കുഴപ്പമില്ല, അത് കട്ട കെട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അത് വീണ്ടും ലൂസായിട്ട് വരും. അത് പതുക്കെ ഒന്ന് നമ്മളൊന്ന് തവിയിട്ട് ഒന്ന് അനക്കി ഇച്ചിരി സ്ലോലി ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോഴത്തേക്കും അത് മിക്സ് ആയിക്കോളും. ഏകദേശം കളറൊക്കെ മാറി നല്ല ബ്രൗൺ നിറമായതിലേക്ക് നമ്മൾ ഒന്നാം പാല് ചേർത്ത് വീണ്ടും നമ്മൾ അത് മിക്സ് ചെയ്യുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞ് അധികം തിളപ്പിക്കാറില്ല. എന്നാൽ ഇത് മറ്റേ അടപ്രഥമനെയൊക്കെ കാട്ടിലും ഇത്തിരി കൂടെ ചൂട് പിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനങ്ങനെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കത്തില്ല. എന്നാൽ നല്ല രീതിയിൽ അത് ചൂട് പിടിപ്പിച്ച് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ കൂട്ടി യോജിപ്പിക്കുക. ഏലക്കായും ചുക്ക് പൊടിച്ചതും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇൻ കേസ് ഏലക്കായ ഇഷ്ടമില്ലാത്തവർക്ക് ജീരകം വേണമെങ്കിൽ ചുക്കിനൊപ്പം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ തേങ്ങ കൊത്തിയെടുത്തത് വറക്കുകയാണ്. ആ ബാക്കി വന്ന നെയ്യ് ഒഴിച്ച് ആ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നു. തേങ്ങാക്കൊത്ത് വറുത്ത് ഏകദേശം ഒരു ചെറിയ കളർ ചേഞ്ച് ചെയ്ത് മൂക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. ബാക്കി മുഴുവനും ആ നെയ്യിൽ കിടന്ന് തന്നെയാണ് അത് മൊരിഞ്ഞ് വരുന്നത്. അത് മുഴുവനും തന്നെ നമ്മൾ നമ്മുടെ പ്രഥമനിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീണ്ടും നമ്മൾ അതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കും. അതിലേക്ക് പൊടിച്ചു വെച്ച കൽക്കണ്ടം ചേർത്ത് കൊടുക്കും. ഒത്തിരി മധുരം ഇഷ്ടമുള്ളവർക്ക് മുഴുവൻ കൽക്കണ്ടം തന്നെയും ചേർക്കാം. ഞാനിവിടെ മുഴുവൻ കൽക്കണ്ടം എടുക്കുന്നില്ല, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തു. പഴവും ഈന്തപ്പഴവും നെയ്യും ശർക്കരയും ചേർത്ത് വഴറ്റി തേങ്ങാപ്പാലിൽ കാച്ചി ചുക്കും ഏലക്കയും കൽക്കണ്ടവും ചേർത്ത് അതീവ രുചിയോടുകൂടിയ പഞ്ചരുചി പ്രഥമൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. Thank you for watching. If you like the video, please like, share and subscribe.